ഹായ് ഫ്രണ്ട്സ്, ഇന്നെന്താ പറയുക, ഇന്ന് നമുക്കൊരു അടിപൊളി കുക്കർ ചിക്കൻ കേട്ടോ. നമ്മളെല്ലാവരും യൂട്യൂബിലൊക്കെ എല്ലാവരും ഉണ്ടാക്കി വെക്കുകയാണ്. പക്ഷെ നമ്മളെന്താ ചെയ്യണം, ഒരു വെറൈറ്റി പരീക്ഷ വെക്കുകയാണ്. നമ്മൾ ഫോയിൽ പേപ്പറൊക്കെ വെച്ചാണ്ട് നല്ല പച്ച മസാലയിൽ നമുക്ക് എന്ത് ചെയ്യുക, ഒന്ന് കുക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. നമുക്ക് എന്ത് ചെയ്യുക, നമ്മളെ ചിക്കനൊന്ന് വിരട്ട് കൊടുക്കാം. നമ്മൾ കഴുകി ഫ്രഷ് ആക്കിയത് കേട്ടോ. നല്ല ആയത്തിൽ വിരട്ട് കൊടുക്കുക. നല്ല മസാല ഒക്കെ എല്ലായിടത്തുള്ളൂ. നമുക്ക് ആ ടേസ്റ്റ് കിട്ടണമെങ്കിൽ ചെറുതാക്കി വിരട്ട് കൊടുക്കാം. യൂട്യൂബിൽ എല്ലാവരും പരീക്ഷിച്ചതാണ് കേട്ടോ ഈ കുക്കർ ചിക്കനൊക്കെ. പക്ഷെ നമ്മൾക്കൊരു വെറൈറ്റി ആക്കി നോക്കുക, നല്ല ടേസ്റ്റ് ഉണ്ടോ നോക്കുക എങ്ങനെയാണെന്ന്. നമ്മളെ ചിക്കനിൽ നല്ല ചെറുതാക്കി വിരക്കെ ഇട്ട് കഴിഞ്ഞിട്ടോ. ഇനി എന്ത് ചെയ്യുക, നമുക്ക് ചിക്കനിലേക്കുള്ള മസാല ഒന്ന് ചേർക്കാം. മല്ലിച്ചപ്പും പുതിന കേട്ടോ മിക്സിയിലിട്ട് നല്ലോണം അരച്ചെടുത്തതാണ്. ഇനി എന്ത് ചെയ്യുക, നമ്മളെ കാന്താരി മുളക് അതും മിക്സിയിലിട്ട് നല്ലോണം അരച്ചെടുത്തത്. നമ്മളെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അതും നല്ലോണം മിക്സിയിലിട്ട് അരച്ചെടുത്തത്. ഇനി എന്ത് ചെയ്യുക, നമുക്ക് ആവശ്യത്തിന് ഉപ്പ് കിട്ടോ. ഉപ്പ് നമുക്ക് എത്ര വേണമെങ്കിലും ചേർക്കാം. ഇനി എന്ത് ചെയ്യുക, നമുക്ക് ചെറുനാരങ്ങ ഒന്ന് പിഴിഞ്ഞ് കൊടുക്കാം. ചെറുനാരങ്ങ നല്ല നീരിനാട്ടോ, നമുക്ക് എത്തരും ഒന്ന് റെഡിയാക്കി കൊടുക്കാം. നമ്മളെ മസാല നല്ലോണം മിക്സ് ആക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യുക, ചിക്കൻ മേലെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. പച്ച മസാല ടേസ്റ്റ് ഉണ്ടാക്കാം കേട്ടോ. മസാല നമ്മൾ അല്ലാതെ അധികം യൂസ് ചെയ്തില്ല. എല്ലാം കൊണ്ട് നമുക്കൊന്ന് വെറൈറ്റി ആക്കി വെക്കാം. ഇതിൻ്റെ ഉള്ളിലൊക്കെ നല്ലോണം ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മളെ ചിക്കന് നമ്മളെ മസാല ചേർത്ത് വെച്ചിട്ട് 10 മിനിറ്റായി. ഇനി എന്ത് ചെയ്യുക, നമുക്ക് ഫോയിൽ പേപ്പറിലൊന്ന് പൊതിഞ്ഞെടുക്കാം. എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യുക, കുക്കറിലിട്ടൊന്ന് അടിപൊളിയാക്കിയിട്ട് കുക്ക് ചെയ്യാം. നമുക്ക് ഫോയിൽ പേപ്പറിൽ ശരിക്കും ഒന്നായിട്ട് ചുറ്റി നല്ലോണം എടുക്കാം. നല്ല പൊതിഞ്ഞെടുക്കാം കേട്ടോ. എന്നിട്ട് എന്ത് ചെയ്യുക, ചെറിയൊരു കെട്ട് നമുക്ക് കെട്ടുമ്പിനോടൊന്ന് കെട്ടി വെക്കാം. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ എനേബിൾ ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമ്മളെ ചിക്കൻ എന്ത് ചെയ്തേ, ഫോയിൽ പേപ്പറിൽ അടിപൊളിയായിട്ട് പൊതിഞ്ഞെടുത്ത് ഇനി എന്ത് ചെയ്യുക, നമുക്ക് കുക്കറിലോട്ട് ഇട്ടാണ്ട് നമുക്ക് അടിപൊളിയായിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ എന്താ പറയുക, നമ്മൾ കുക്കർ എടുക്കുമ്പോൾ എന്ത് ചെയ്യുക, ഈ ചിക്കന് കൊള്ളാനുള്ള ഭാഗത്തിൽ ഉള്ള കുക്കർ എടുക്കുക. പിന്നെ വേറൊരു പ്രത്യേകത ഉണ്ട്, നമ്മളിന്ന് ഗ്യാസ് മേലല്ല വെക്കുന്നത്, കുക്കർ എന്താണ് സാധാ തീയിലാണ് വെക്കുന്നത്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യുക, നേരെ വീഡിയോട്ടിൽ പോകാം. ഓക്കെ, അപ്പോൾ നമ്മളെ തീയൊക്കെ ഏകദേശം നല്ലോണം കത്തി വന്നിന്. ഇനി എന്ത് ചെയ്യുക, നമുക്ക് നമ്മളെ കുക്കർ ഒന്ന് വെച്ച് കൊടുക്കാം. കല്ലുപ്പൊന്ന് ഇട്ട് കൊടുക്കാം. ഇനി നല്ലോണം ഒന്ന് ശരിക്കും ഒന്ന് നിരത്തി കൊടുക്കാം. ഇനി നമുക്ക് എന്ത് ചെയ്യുക, വായൻ്റെ അധികം വെച്ച് കൊടുക്കാം. ഇതിൻ്റെ മൂടിൻ്റെ വാസറും ഒന്ന് അയച്ചേക്കുക. പിന്നെ അതേപോലെ തന്നെ അതിൻ്റെ വിസുര അയച്ചേക്കാം. ഇനി എന്ത് ചെയ്യുക, നമുക്ക് ചിക്കൻ ഇല്ലാതെ ഒരു 5 മിനിറ്റ് നേരം ചൂടാക്കി കൊടുക്കുക, ഒന്ന് മൂടി വെച്ചാണ്ട്. അഞ്ച് മിനിറ്റ് നമ്മൾ ചൂടാക്കി വെച്ചിട്ടുണ്ട്. ഇനി എന്ത് ചെയ്യുക, നമ്മൾ ഫോയിലിൽ പോയി കഴിഞ്ഞാൽ നമ്മുടെ ചിക്കൻ ഒന്ന് കുക്കറിലേക്ക് വെച്ച് കൊടുക്കാം. ഇനി എന്ത് ചെയ്യുക, നമുക്ക് ശരിക്കും ഒന്ന് മൂടി കൊടുക്കാം. ഇനി ഒരു 3/4 മണിക്കൂർ നമുക്ക് എന്ത് ചെയ്യുക, നല്ല തീരെ നമുക്ക് വെച്ച് കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഒന്ന് നോക്കാം എങ്ങനെയുണ്ട് നമ്മളെ കുക്കർ ചിക്കൻ എന്ന്. അപ്പോൾ നമുക്ക് 3/4 മണിക്കൂർ കഴിഞ്ഞിട്ട് കാണാം.
ഉണ്ടാക്കിയത് എന്താണ് ഒക്കെ ഉഷാറാണ്. പക്ഷേ മഴ നമ്മളെ ചതിച്ച്, അതായത് നമ്മൾ മയത്ത് കുടുങ്ങിക്കാണ്. ഒന്നായിട്ട് കുട കണ്ടില്ല, കുടൊക്കെ ആയിട്ട് നല്ല മൂടിക്കാണ്. എന്നാലും നമ്മളൊന്നും വെറുതെ വിടണില്ല. നമ്മള് കുടൊക്കെ ചൂടിയാണ്ട് നല്ല സെറ്റപ്പിലായിട്ട് നമ്മൾക്ക് എങ്ങനെ ആയാലും എവിടെ ആയാലും എന്തായാലും ചെറിയൊരു പരാജയങ്ങളൊക്കെ ഉണ്ടാവും. തിരിച്ചറിവ് നമുക്ക് അതിൽ നിന്നാണ് കിട്ടുന്നത്. ഏതായാലും നമുക്ക് സെറ്റപ്പായിട്ട് നമ്മൾക്ക് എന്ത് ചെയ്യാം, ജസ്റ്റ് ഒന്ന് മൂടി നമ്മളെ കുടൊക്കെ മൂടിയാണ്ട് നമ്മളെ ഉഷാറാക്കി വെക്കുന്നുണ്ട്. നമ്മളെ സാധനം ഏകദേശം റെഡി ആയിട്ടുണ്ട്. 3/4 മണിക്കൂർ നമ്മൾ ചൂടാക്കി വെച്ചിട്ടുണ്ട്. മഴ ഇങ്ങനെ ചോർന്നില്ല അങ്ങനെയുള്ള രീതിയിൽ ഇങ്ങനെ നിൽക്കുകയാണ്. ഏതായാലും നമുക്ക് എന്ത് ചെയ്യാം, ഒരു 10 മിനിറ്റ് നമുക്കൊന്ന് മാറ്റി വെക്കാം, ചൂടാറിക്കോട്ടെ. എന്നിട്ട് എന്ത് ചെയ്യാം, നമുക്കൊന്ന് സാധനം എങ്ങനെ ഉണ്ട് നോക്കാം. നമ്മളെ കുക്കർ ചിക്കൻ ഏതായാലും ചൂടാറിയിട്ടുണ്ട്. നമുക്കൊന്ന് തുറന്ന് നോക്കാം. നല്ല അടിപൊളിയായിട്ട് ഫോയിൽ പേപ്പറൊക്കെ നല്ലോണം സെറ്റായിട്ട് വന്ന് നമുക്കെന്ത് ചെയ്യാം, ഒന്ന് മാറ്റി വെക്കാം. ഫോയിൽ പേപ്പർ നല്ല ചൂട് കേട്ടോ. ഫോയിൽ പേപ്പറിനോട് ഉള്ള മെച്ചം എന്താ അറിയോ, ഇത് പെട്ടെന്ന് ഈ ഫോയിൽ പേപ്പറിൻ്റെ ചൂടുകൂടി ഉണ്ടായതുകൊണ്ട് പെട്ടെന്ന് വെന്ത് കിട്ടും. നല്ല സ്മെല്ല് വരുന്നുണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള സ്മെല്ല് കൊണ്ട് നമ്മളെ ചിക്കൻ ഉണ്ടല്ലേ നല്ല സെറ്റായിട്ട് വന്നിന്. നമുക്കെന്ത് ചെയ്യാം, ഇത് നല്ലൊരു പാത്രത്തേക്ക് മാറ്റി വെക്കാം. അങ്ങനെ നമ്മൾ ഫോയിൽ കുക്കർ ചിക്കൻ നല്ല അടിപൊളിയായിട്ട് വെന്ത് ഉഷാറായി വന്നിട്ടുണ്ട്. നമ്മൾ ചെറിയ ഡെക്കറേഷനൊക്കെ ചെയ്താണ്ട് നമ്മൾ എടുത്തിട്ടുണ്ട്. നമ്മളെ ഫ്രണ്ട്സും എല്ലാവരും ഒക്കെ ഉണ്ട് ഇവിടെ. നമുക്ക് ഏതായാലും ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം, എങ്ങനെ ഉണ്ട് എന്ന് നോക്കാം. അപ്പോൾ എല്ലാവരും ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി. നമ്മൾ മയോണീസൊക്കെ ഒന്ന് വാങ്ങിയതാട്ടോ. നമ്മൾ സെപ്പറേറ്റ് നമുക്ക് ഉണ്ടാക്കാം, പക്ഷേ നമ്മൾ ഇത്രയും പെട്ടെന്നുള്ള എളുപ്പത്തിന് വേണ്ടി നമ്മൾ വാങ്ങിയതാണ്. നമുക്ക് ഏതായാലും ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഒരു രക്ഷയില്ല ജംഷി, അടിപൊളിയാണ്. അങ്ങനെ അടിപൊളിയായിട്ടുണ്ട്. സംഗതി ഉണ്ട്, എല്ലാം ട്രൈ ചെയ്ത് നോക്കട്ടോ. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാം. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാം. ഇത് നമുക്കൊന്ന് കഴിച്ചു നോക്കാം, എല്ലാവരും ഉണ്ട് ഇവിടെ. സംഗതി നമ്മളെ ചിക്കന്റെ ടേസ്റ്റ് കൊണ്ട് ഇവിടെ തല്ലുപൊടിയാണ്. എത്ര പെട്ടെന്ന് ആ സാധനം കഴിച്ചറിയോ, നല്ല നല്ല ടേസ്റ്റ് ഉണ്ട്. ഫോയിൽ പേപ്പർ എല്ലാരും ഒന്ന് പരീക്ഷിച്ചു നോക്കാം, നല്ല അടിപൊളിയാണ്. നമുക്കൊന്നും കഴിക്കാൻ കിട്ടണില്ല. ഏതായാലും ഇത് ഇനിയും നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വരാം. അടിപൊളി.